Setak, sahan merti aina quarter five. Apa elah kudur kamu ini Minecraft ini putih ribu deh lagi soalnya apa ini nandaan aja ini kiri ribu deh lagi, kita ini dalam itu, kita mana video garing itu just putih kiri itu, lalu kita ini just kancer agal, apa full set itu ini, kita putih ribu shaderan ini shaderan pairan dari itu, nan kau mila HTR ini nandaan itu, HTR ini nalar ini shaderan ini, telo device ane itu tuh kalau ada lagu karyawan lo nggak lihat ya, nama lo pun kalian cundir kini ini elegan kan datang nih nggak kau ngisi lo, malah elak kalau elegan lah anu mau status shader lah tuh, pakai velatine dili aktoran dili asada na velatine kan malah ada, ada yang orang nama lo putih itu naik kutina pergi pada ini dia per, orang kalo awat ya per orang itu dili endu orang kalo udah, boi dah, dah nama lo shader, marang kalau kan malah resan lo. Mungkin kita, dah, kita kocok marang-alang-alang kita udah cuci tuh, ada boleh orang tiles aja tuh, tiles aja sahaja stone aja udah tuh lalu, apa udah kerja tuh, kita ini marang, kita kocok cuci tuh, udah cuci tuh, apa agak tuh nih, apo ini badan itu betul sendiri ya guys, apo korre, itu badan yang ini zombies korre spawna udah. Adun dah nak, dah nak okey okey. Hari valyer orang dah kini tu, ni ana putih putih, ippo beran tu putih. Aku korai moodi, berak kau moodi. Ada berak itu dam garing la kandai tu. Berak kau moodi tan, amal ippo ane tu la. Ii bagat tu berak ana, amal zombie la tu undu. Berak, ni bal, dah kau putih terus, apa korai zombie sa beran dah tu. Balat tiling ni ana kudingi kar kandai tu. Korai ni cek korai dah tu. Ni tadu putih, korai ni ana putih putih, korai sambung lai. Po nama kita nanti papi ini berada di luar tuh rest tuh ni mak berharap korpo nilai korcik karya ngalor ancaman tuh nihaga sabda ngelakuin lian ke untuk paranya apa yang ready aja nama kita berada poti jalan tuh ni nama kita video tuh kan dia ini video full light kan apa tuh ini mumpet video tuh kan dah madia apa nihaga kau mencilau dah ini bagus kau tuh justru mati itu deh boleh ini berada yang mati mana tuh guys ini nama kita mati guys. Polis aana, nama orang ni cuti tak kaya, nama orang birdie kiri orang dah, nama orang itu swimming pool, kering orang orang itu birdie orang itu marah, tienda orang, ada adil orang kerana orang orang lalu setiap orang kering orang, orang itu block cutu mati, orang orang full orang ini sahaja tienda pengen dah nama, aduh cutu akhir tu, ada boleh nama orang, orang itu baru orang sampai cutu, dan dah macam, kancera, orang kan, lingkungan asal dah, dan ni. Dah guys, tan tadaan, nama kita, ni na chesting kariinggalu mungkin buat citer, lu pudir sampon dah kitorun tu, ini sahaja mana dah itu mulai, tu pun tu justru macam cerdah ni, aduh mana dah itu, apo tu tu justru poti cerdah itu, bera full chesting kariinggalu kian lalu, apo full viral levelan guys, apo bera bird, petanu bera nanggalu melek kena boi orang nanda ni citeran bird kariinggalu buat citer. Dulunya na korai sambong la kan doel lah, tapi nado food dinda maafram. Dan engi blockun garing, itu ta. Itu beri undul le, le. Bara blockun garing la kan doel. Setian, nama kan dah engi lu panie ane engi duna garu duga polikya. Ada boleh bara, nama da, walin da sahan la kene. Walun na atre le, abri diamond dinda jisi. Silver na ana kerindah video silakka warna tu, apa silver lah ini ayer na raya. Yang pura itu silver porta tarian warna apa lehatri ana, lehatri lagi. Ini pun, amal itu main aite ceria buna kari anda niccha, nama ke zombie sih na bolehna. Mata game terapis tu arno ira ide andu, agun justi kancera, agun posi itu, nama ro box na gak kita guys. Anda mana box na lewis. Paksaan mila, untuk mila mana koran guys, malah itu koran am macam naik turun. Apo, amaga as trick kono cedut orang guys. Apo, saya nak justice skip ya ta. Guys, apo nama kita jawilan itu, nama kita sambang lagi itu, idan composter. Ini sahaja nana game teror tu enda dalan. Benda ini dulu spawning sahaja nengal undang makan lagi tuan. Benda orang na lengi bulu bulu. Benda ini kita macam creeper itu.
അപ്പോൾ നമ്മൾ ആദ്യം കൂടെ ടെസ്റ്റ് ചെയ്യാം. അതിനു വേണ്ടി സാൻഡ് വേണം. സാൻഡിന് ഷെയ്ഡറിൽ വെളുത്ത കളറാണ്, കണ്ണൊക്കെ എന്തോ പോലെ ഉണ്ട്. അപ്പം ഫുള്ള് സാൻഡിന് ഇതാണ്, ഇതാണ് സാൻഡ്. പൊട്ടിക്കുമ്പോൾ പിന്നെ വെളുത്ത സാൻഡ് കാണുമ്പോൾ ഒരു രസമുണ്ട്. ഇത് ഫുള്ള് വെളുത്ത് കളർ, വെളുത്ത കളർ. അപ്പോൾ ഇത്ര സാൻഡ് മതി ഗൈസ്. നമ്മൾ ആദ്യം ഇവിടെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്യാം. രണ്ട് ഇതിൻ്റെ ഇടയിൽ ഇത്രയൊന്നും വേണ്ട, അത് മതി. ഉണ്ടായിക്കോട്ടെ, ഇത് വെക്കുക. അതേപോലെ നമ്മുടെ സാൻഡ് എടുക്കണം, സാൻഡ് എടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സ്പോംബീൻ്റെ എന്തെങ്കിലും സ്പോണറൊക്കെ കണ്ടുപിടിക്കാനാണ്. അപ്പോൾ ഇതെങ്ങനെയായിരുന്നു, ഇങ്ങനെ തന്നെയല്ലേ പോയി ചെയ്യുന്നു. ഇതിങ്ങനെ തന്നെയാണല്ലോ, ഞാൻ കുറേ വട്ടം നോക്കിയല്ലോ. ഇത് മേലേക്ക് അങ്ങനെ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, പറ്റണില്ല ഗൈസ്. ഇത് എന്താണ്, വലിയൊരു ഗ്ലിച്ചാണ് ഗൈസ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അടിക്ക് പോയി, അടിക്ക് പോയി. നിങ്ങൾ ഗെയിം തെറാപ്പിസ്റ്റിന് നേരെ പോയി സബ്സ്ക്രൈബ് ചെയ്യും. ഗെയിം തെറാപ്പിസ്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അച്ഛനാണ്. നമുക്ക് എന്തായാലും നീ നമ്മുടെ ഒരു കാര്യം കാണിച്ചു തരാൻ മറന്നു ഗൈസ്. നമ്മളെ ഒരു പപ്പിക്കുട്ടി അവിടെ ഇല്ലേ ഗൈസ്, പപ്പിക്കുട്ടി. അപ്പോൾ പപ്പിക്കുട്ടിയൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിട്ട് വന്നാലോ മതി. ഒരു ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ, ഇതിൽ നമ്മളിങ്ങനെ കുളിക്കാം. കുളിച്ചതിന് ശേഷം നമ്മൾ ഇനി പുറപ്പെടാൻ പാടുള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ വേറെപ്പ നായക്കുട്ടികളുടെ ഒരു സംസ്ഥാന സമ്മേളനമാണ് ഗൈസ്. ഇങ്ങനെ ഇവിടെയൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ ഒരു തിയേറ്ററൊക്കെ തുടങ്ങണം. ഇങ്ങനെ ഉണ്ട്, ഫുള്ള് ബുദ്ധിയാണ് ഗൈസ്. അപ്പോൾ ഇത്ര നായക്കളുണ്ട്, ഒന്ന് മേലെയുണ്ട്. അപ്പോൾ ഇതിനെ വെച്ച് നമ്മൾ എന്തെങ്കിലും ഒരു കളി കളിക്കണം. നമുക്ക് സോംബീസിൻ്റെ വീട്ടിൽ പോയാലോ, അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി ഗൈസ്. അപ്പോൾ നമ്മളിന്ന് നേരെ സോംബീസിൻ്റെ വീട്ടിൽ പോവുകയാണ്. നമുക്കൊരു മൂന്ന് നായക്കൾ എന്തായാലും വേണം. എന്തായാലും സോംബീസ് അറ്റാക്ക് ക്രീപ്പർ വന്നാൽ കഴിഞ്ഞു ഗൈസ്. നായ്ക്കളുടെ എല്ലാവരും വാ വാ, വേഗം വാ മച്ചന്മാരെ. അപ്പോൾ അതെന്തെങ്കിലും ശബ്ദം വരുന്നു, ജൂം ജൂം. അത് മറ്റേ ഒരു സ്ഥലത്തു നിന്ന് അപ്പുറത്തെ സ്ഥലത്തേക്ക് ഒരു വയലറ്റ് കളറിൽ ആ സാധനമാണ് ഗൈസ്. ഈ നായ ഇവിടെ കുടുങ്ങി വിട്ട, അപ്പോൾ പണിയുള്ളൂ. അപ്പോഴേക്കും നമുക്ക് പോകാം. ആ ഓൾഫു ചത്തു ചില എൻ്റെ മോനെ, ഞാൻ പറഞ്ഞതാ ഗൈസ്. ഇതാണ് ഒരെണ്ണം ചത്തുന്നത്. ഇങ്ങനെ മൂന്നാമത്തെ വട്ടായി ഗൈസ് ചത്തുന്നു. അത് മൂന്ന് വെള്ളത്തിലാണ്. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ സമയത്ത് എന്ത് മഴയാണ് ഗൈസ്. നമുക്ക് ജസ്റ്റ് മഴ ഒന്ന് കണ്ടുനോക്കാം. ചിലപ്പോൾ ഒരു ഇടിമിന്നലൊക്കെ കാണാം. നല്ല രസമാണ് ഈ ഷെയ്ഡ്. ഇവിടെ വന്ന എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ മഴ സാധാരണ പോലെ, നമ്മളെ ഷെയ്ഡ് വെച്ച് മഴക്കൊക്കെ വേറെ ലെവലായിട്ടുണ്ട്. എന്തായാലും നമുക്ക് മഴ കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. എവിടെയെങ്കിലും ഒരു ഓട്ടം ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോകണം. ഈ സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും വെച്ചിട്ട് പോകേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും മഴ കഴിയട്ടെ, ഈ സാധനങ്ങളൊന്ന് മാറ്റി വയ്ക്കട്ടെ. എന്തായാലും ഞാൻ സ്കിപ്പ് ചെയ്യട്ടെ, ഇനി കുറച്ച് നേരം ഞാൻ മിണ്ടായിരിക്കട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ രാവിലെ ആയി തോന്നുന്നു, കുറേ നേരമായി മഴ പെയ്യുന്നു. പക്ഷേ രാത്രിയേ ഉള്ളില്ല, പെട്ടെന്ന് ഇപ്പോൾ ശരിയായി തോന്നുന്നത്. ഇനി പുറത്ത് ഫുള്ള് സോംബീസ് ആവും, അതോടൊപ്പമാണ്. കുറേ സോംബീസ് ഉണ്ടാവും ഇല്ലേ, നല്ല ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുറേ സോംബീസ് ഉണ്ട്. ഇതിൻ്റെ അടിയിൽ തണലത്തൊക്കെ ഇരിക്കുന്നുണ്ടാവും, കാരണം വെയിലുണ്ടാ സോംബീസ്. ചില സോംബീസിലാവും. അപ്പോൾ നമ്മൾ നമ്മുടെ നായക്കൾ സെറ്റ് ആയിട്ട് ഒരെണ്ണം ചത്തുകൊണ്ട് പിന്നെ വരുന്ന ഒരെണ്ണത്തിനെ വിളിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടോമിൻ ജിക്സ്ലറും, പിന്നെ ആരാണ് വെറുതെ ഇടാണ്, പിന്നെ നമ്മളെ ആരെങ്കിലും. അപ്പോൾ അതിന് നിങ്ങളെന്നെ പേരിട്. അപ്പോൾ ഇത് അടയ്ക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ പോവുകയാണ്. നമ്മുടെ കാല് സംഭവം അത് ബെഡ് എന്തിനടുത്തെന്ന് വെച്ചാൽ നമുക്ക് രാത്രിയായി പെട്ടെന്ന് ഉറങ്ങാം. ഇതൊക്കെ വെറുതെ മേലേക്ക് ഓരോന്ന് സ്വിറ്റ് ചെയ്യാനും കാര്യങ്ങൾ. ഇത് ലാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ അത് ഫുഡ്, ഇത് നമ്മുടെ സംഭവങ്ങളെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ പോവുകയാണ്. എല്ലാവരും വാടാ കുഞ്ഞുങ്ങളെ, ആരും വരുന്നില്ലല്ലോ. ഓടിക്കോ മോനെ, ക്രീപ്പർ ഇവിടെ ഉണ്ടാവും. ക്രീപ്പറില്ല ഗൈസ്. യെസ്, നമ്മൾ ഓരോ ഇനി ഓരോ ഓട്ടകൾ കണ്ടുപിടിക്കണം ഗൈസ്. ഇവിടെ ഒന്നുമില്ല,
അതിൻ്റെ ഉള്ളിലാവും നമ്മുടെ സോംബീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നമ്മളപ്പോൾ നോർമൽ ഈസിയാണ്. അങ്ങനെ എന്തോ സ്റ്റേജ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് കുറേ സോംബീസ് ഉണ്ട് ഗൈസ്. എത്ര ഒന്നാണ് ഈ ഇവിടെ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വോൾഫിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതെന്താ, ഇത് കുതിരല്ലേ, ജസ്റ്റ് ഒന്ന് ഒരു ഞങ്ങൾ തൊട്ടാൽ മതി. വാടാ കൊല്ലടവനെ, എൻ്റെ മോനെ എല്ലാവരും കൂടി അവനെ കൊല്ലും, അത് ഉറപ്പാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ സോംബീസൊക്കെ വന്ന ഇപ്പോഴാണ് ശബ്ദം കേൾക്കുന്നത് കുറച്ച്. എൻ്റെ നായനേക്കാളും ചെറിയ കുതിരയാണ് കേട്ടോ ഗൈസ്. ഇവിടെ കയറണോ കയറണ്ട, നമ്മുടെ ലൈറ്റൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ എന്തോ നോക്കാം. എൻ്റെ മോനെ എല്ലാ സോംബീസും ചത്തു പോകുന്നുണ്ട് ഗൈസ്. ഒരൊറ്റൊരു വെടിക്കാണ് ഗൈസ്. എൻ്റെ മോനെ ഇവിടെ ആരെങ്കിലും അമ്പിട്ട പണികളും ഗൈസ്. എൻ്റെ മോനെ പറഞ്ഞോളൂ. എൻ്റെ മോനെ വാടാ. എൻ്റെ മോനെ വിഷയം ട്ടോ, ഭയങ്കര വിഷയമാണ്. നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് പോകണം, അല്ലെങ്കിൽ നല്ല സീനാണ്. അല്ലെങ്കിൽ എൻ്റെ മോനെ ഒന്നും മിണ്ടാനും കൂടി പറ്റിയില്ലേ ഗൈസ്. അല്ലെങ്കിൽ ഞാൻ മറന്നുപോയി, അങ്ങ് കളിക്കുന്നുണ്ട് തന്നെ മറന്നുപോയി അത്രയും. എൻ്റെ പൊന്നോ ഇച്ചാതി, ഈ നായ ഇവിടെ നിന്നോ എടാ. ഞാൻ വീട്ടിൽ പറഞ്ഞു ഗൈസ് പണി പാളിയെന്നാ തോന്നുന്നു കേട്ടോ. എൻ്റെ മോനെ ഇതിനായി ഡേർട്ടൊക്കെ എടുത്ത് ഇപ്പം എന്തായാലും മനസ്സിലുണ്ടാവുക. ആ മോനെ മക്കൾസ് പോളി. ആ നായ ഒഴിച്ചെല്ലാവരും ഞാൻ മറന്നു, പറയാനങ്ങോട് മറന്നു ഗൈസ്. ഫുള്ള് പേടിച്ച് പോയി. നമുക്കെന്തായാലും ഇനി ആ ഭാഗത്തേക്കില്ല ഗൈസ്. നമ്മൾ ഇനി പോകണമെന്നൊരു സംശയമുണ്ട് ഗൈസ്. ഇതാകണ്ടോ ഞാൻ നേരത്തെ പറഞ്ഞത് ഫുള്ള് വെളുത്ത കളറിൽ. ഏഷ് ഇതെന്താണാവോ ഇത്. ഇത് ഞാൻ അടുത്ത് തന്നെ അതുകൊണ്ട് ഗൈസ്. ഇതെന്തിനായിരുന്നു എടുത്ത്? ആ ഇവിടെ ഇവിടെ പണിയാണ്. നമ്മൾ വിളിച്ചുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ വെറുതെ മൂന്ന് നാലെണ്ണം അച്ഛാ പറഞ്ഞു. ഇവിടുത്തെ വില്ലേജേഴ്സ് ഇടയ്ക്ക് വരുട്ടു, ഒരാളുണ്ടാവും, ഒരാളുണ്ട്. ഇപ്പോൾ അടുത്ത് ഇന്നലെ ഇന്നലെ അല്ല, ഇപ്പോൾ കളിച്ചപ്പോഴേക്കും കണ്ടിരുന്നു ഒരാളെ. അപ്പോൾ അത് വന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ വില്ലേജേഴ്സിൻ്റെ അവിടുത്തെ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഏത് വഴിക്ക് പോകണമെന്നറിയില്ല, ഫുള്ള് ഇരുട്ടാണ് ഗൈസ്. നമ്മൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോകാൻ പോകണം ഗൈസ്. നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ ഗൈസ്. എല്ലാ മാസവും വാട്ട ചടപ്പിക്കല്ലേ, എനിക്ക് പേടിയുണ്ട്, അതാണ് പേടിയുണ്ട്. ഇവിടെ ടോർച്ച് വെച്ച് തീരെ കാണുന്നില്ല ഈ ഷെയ്ഡർ ആകുമ്പോൾ. വെളിച്ചം വന്നാലും കാണും, പക്ഷെ ഒരു ചെറിയ സ്ഥലത്ത് മാത്രമേ കാണുള്ളൂ. വാടാ. ആ വരുന്നുണ്ട് ഗൈസ്. ഇനി പേടിയില്ല, എനിക്കൊരുത്തനെയും പേടിയില്ല ഗൈസ്. എൻ്റെ മോനെ നേരത്തൊരു കാണുന്നു വെറുതെ കത്തണം ചെറുതായിട്ട്. ഇത്ര ഇവിടെ ഒന്നും ഇല്ലേ? മാമന്മാരെവിടെ പോയി? വയസ്സ് എൻ്റെ മോനെ ഇവിടെ കൊണ്ട് ഉറണ്ട് വയസ്സ്. പോവണമെങ്കിൽ വലിയൊരു വെച്ച് പോകണ്ട. ഇതെന്താ എന്തെങ്കിലാവില്ലേ? എൻ്റെ മോനെ ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്. ഇതെന്തായാലും പൊട്ടിക്കാം, എന്തെങ്കിലും ആവശ്യം വന്നാലോ. നമ്മൾ ഇവിടെ നിന്നൊരു ഇതില്ല, ഹരല്ല എന്നിട്ടോ അല്ല, അവിടെ വെള്ളമൊക്കെയാണ്. ഇതെന്താ ഭയങ്കര എൻ്റെ മോനെ ഓരോ ഇവിടെ ഒന്നും ഗൈസ് ഒന്നുമില്ല. നമുക്ക് മറ്റേ വഴി ഏത് കൂടെ ഒന്ന് ഇത് കൂടെ ഇല്ലല്ലോ. ആ നമുക്ക് മറ്റേ വഴി പോയൊക്കെ ഗൈസ്. അല്ലെങ്കിൽ ഇവിടെ ഒന്നും ഒരു സംഭവമില്ല ഗൈസ്. നമ്മളെ സോംബീസ് ഒരെണ്ണം നേരത്തെ സ്ഥലത്ത് പോകണം. എനിക്കൊരു വട്ടം പോയിട്ട് എല്ലാത്തിനും കൊന്നിട്ട് വരണം. അവിടെയാണ് നമ്മുടെ സോംബി സ്പോണറുള്ളത് കൊണ്ട്. കാരണം അന്ന് ഗെയിം തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഇത്ര വട്ടമായില്ല അയാളുടെ പേരാണ്. അപ്പോൾ അവൻ പോയപ്പോൾ അവനാണോ
അയാളാണ്. അപ്പോൾ അയാൾ പോയപ്പോൾ ഭയങ്കര സോംബീസ് ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. അപ്പോൾ അവിടെയാണ് നമ്മൾ സംഭവം ഇട്ടുകാലുണ്ട് വിശ്. അവിടെ ഇവനെ എനിക്ക് പേടിയില്ല വിശ്, കാരണം അപ്പം പാവം അങ്ങോട്ട് ആക്രമിച്ചാലേ ഇങ്ങോട്ട് വരുള്ളൂ. പക്ഷേ നമ്മുടെ മുമ്പിലും ഇങ്ങനെ കണ്ടോ ഇനി വരും എടോ ഇനി ഏത് വഴിയാണ്? ഫുള്ള് വഴിയാണ് കൈസ്, 19 ടോർച്ച് മാത്രമേ ഉള്ളൂ. അതാ നമ്മളെ വേറൊരു ഇതും കൂടി ഉണ്ട് അവിടെ. എൻ്റെ മോനെ ഇതുണ്ടോ അവിടെ? വേറെ നമ്മുടെ പ്രത്യേകിച്ചൊന്നുമില്ല കൈസ്, ഇവിടെ ഇല്ല. നമ്മുടെ ഇത് ഇവിടെ മറ്റേ സംഭവം ഉണ്ട്, എടുക്കാം രണ്ടെണ്ണല്ലേ. രാത്രി പണിയുള്ളൂ, തുറപ്പാണ്. നമ്മുടെ വഴിയൊക്കെ ഓർത്ത് വയ്ക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ആ വഴിക്ക് അങ്ങോട്ട് വന്നാൽ മതിയല്ലോ, അപ്പോൾ ആ വീഡിയോ ഒന്നും കൂടി കണ്ടാൽ മതിയല്ലോ. അപ്പോൾ ബുദ്ധിയൊക്കെ ഉണ്ട് കൈസ്, നല്ല ബുദ്ധിയുള്ളൊരു ചെക്കനാണ് ഞാൻ. ഇത് ഏതാ വഴി? നമ്മളിത് കൂടെ അല്ലേ ഒന്ന്, ഇത് കൂടെ തന്നെയാണ്. നമുക്ക് അടിക്കു പോയേക്കാം. ഇവിടെ എന്താ ഇത്? അവിടുന്ന് വന്ന തന്നെയാണ്. അപ്പോൾ എനിക്ക് നല്ല വീടുണ്ട് കൈസ്, നല്ല വീടുണ്ട്, സെറ്റ് വീട്. അവിടെ അയണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വേറെ പ്രത്യേകിച്ച് ഇവിടെ സ്റ്റോപ്പായിട്ടുണ്ട് അയണെടുക്കാം. അയണ് വേണമെന്നൊന്നും ഇല്ല കൈസ്, എനിക്ക് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അയണെടുക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു മോശത്തരം കൈസ്. ഇവിടെ ലാബൊക്കെ വന്നാൽ പണി വേണം, ഇത്ര അയണ് മതി. ആ ഒരു അയണ് നമ്മുടെ ലൈറ്റ് വയ്ക്കാം, അപ്പോൾ പൊട്ടിച്ചാൽ നമ്മുടെ ലൈറ്റും. അതുകൊണ്ട് ഞാനൊന്നും വയ്ക്കുന്നില്ല കൈസ്. ഇനി നമ്മൾ ഇവിടെ എന്താണ്, ഇവിടേക്ക് ചാടേണ്ടി വരും കൈസ്. ഇവിടെ എന്തോ ഒരു പ്രത്യേകത, വാടാ അവിടെ നിൽക്കല്ലേ. ഇവിടെ എന്തോ മോനെ വന്നു. ഞാനൊന്നും ചെയ്യണ്ട, അവർ ചെയ്തോളും കൈസ്. നമ്മുടെ അവിടെ ഒരു നായനെ കാണാനില്ലല്ലോ. എവിടെയാണ് നിങ്ങളുടെ കൂട്ടുകാരൻ? ഇതിൻ്റെ ഉള്ളിലേക്ക് പോയത് സോംബീസ് വരാതെ ഞാൻ ഇത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന്. ഗൈസ് എൻ്റെ മോനെ ജയില്, ഒരു വാടാ എൻ്റെ മോനെ. എന്താ എൻ്റെ മോ നടക്കാൻ പറ്റില്ല ഗൈസ്, ലൈബ്രറി. ഇത് എന്തിനാണ്? ഇതേ മണ്ണ മോനെ ക്രീപ്പർ ചത്ത് ചട പണ്ടാരടങ്ങാനായിട്ട്. എന്താ ബുക്ക്, ബുക്കൊക്കെ കിട്ടും ഗൈസ്. കുറെ ക്രീപ്പർ ഉണ്ട് ഗൈസ്. എൻ്റെ മോനെ പണിവാളി ഗൈസ്, ഫുള്ള് പണിവാളി. എൻ്റെ എൻ്റെ മോനെ ഇതെന്ത് സംഭവം? ആദ്യമായിട്ടൊന്നും ഗൈസ് ഞാൻ മൈൻക്രാഫ്റ്റിൽ ഇങ്ങനത്തെ സംഭവം ഉണ്ടെന്ന് പറയുന്നത് അല്ല, അറിയാം ഗൈസ്. ഇങ്ങനത്തെ ആദ്യമായിട്ടാണ് കാണുന്നത് ഗൈസ്, ഉറപ്പാണ്. ഫുള്ള് ലൈബ്രറി, ലൈബ്രറി എന്തിനാണ്? ബുക്ക് എനിക്കറിയ എന്ത് പൊട്ടത്തരാന്ന്. ക്രീപ്പർ വേർപ്പിക്കാനായിട്ട് ഓരോ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. നമുക്ക് ഇവിടെയൊക്കെ ലൈറ്റ് വയ്ക്കും. ഇവിടുന്ന് എൻ്റെ എൻ്റെ മോൻ ഇതൊന്നും പൊട്ടിക്കാൻ ഇതല്ലല്ലോ. ആ സംഭവം കൊടന്നിട്ടില്ല ഗൈസ്. ഇതിലെന്തെങ്കിലും ഉണ്ടാവും ഗൈസ്. പേപ്പറും ബുക്കൊക്കെ ഉണ്ട്, ഇതുണ്ടോ അൺനോൺ മാപ്പോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറേ ബുക്ക് ആ ക്രീപ്പർ പൊട്ടിക്കണ്ടായി, നമുക്കത് ഫിറ്റ് ചെയ്യാം. നമുക്ക് ഈ വഴിയെങ്കിലും ഉണ്ടാക്കണം ഗൈസ്. കുറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഈ വീട്ടിൽ നിന്ന് ഈ വഴിക്ക് അങ്ങോട്ട് ഒരു ഇതുണ്ടാക്കണം. അപ്പോൾ അതാണ് തന്നെ അടുത്ത ജോലി ഗൈസ്. നമ്മൾ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതെങ്ങനെ സേവ് ചെയ്യാമെന്നൊന്നും അറിയില്ല. ഒരു ഡിലീറ്റ് ചെയ്തപ്പോൾ എൻ്റെ വേൾഡ് പോകും, എനിക്കൊന്നും അറിയില്ല. ഒരു കുന്ത്രാണ്ടും അറിയില്ല ഗൈസ്. നമുക്കിപ്പോൾ രാത്രി ആയോന്ന് ബെഡ്രൂത്ത് വന്നായി ഗൈസ്. യെസ് രാത്രി ആയിരുന്നു ഗൈസ്. ഫുള്ള് സെറ്റ് മോനെ. ഇനിയിവിടെ എവിടെയെങ്കിലും ചെസ്റ്റ് ഉണ്ടോ? അവിടെ ഫുള്ള് ചെസ്റ്റിൽ ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ച് കൈസ്. പെട്ടെന്ന് അതിൽ നെയിം ടാഗ് എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. മോനെ ഇത് ഇങ്ങനെ കൈസ് സാധിക്കുന്നു? ലൈറ്റും കാര്യങ്ങളും നമുക്കൊന്ന് ജസ്റ്റ് അടിക്കു പോയോക്കാം. ക്രീപ്പർ ഇല്ലെങ്കിൽ നല്ലൊരു നമ്മുടെ
ഇതാ ഈ സംഭവത്തിൽ കൂടെ നടക്കുമ്പോൾ പതുക്കെ നടക്കുന്നത് പൊട്ടിക്കാനും പറ്റില്ലേ? ഇത് ഇത് എന്തായിട്ട് പൊട്ടിക്ക മറ്റേ സംഭവമായിട്ടോ? ഇതാണ് മറ്റേ സംഭവമാണ് ഗൈസ്, ഫുള്ള് ലൈബ്രറിയാണ് ഗൈസ്, ലൈബ്രറീൻ്റെ ഒരു കൂട്ടാണ് ഗൈസ് ഇവിടെ ഉള്ളത്. എൻ്റെ മോനെ വിഷയമാണ് ഗൈസ്, ഫ്രത്തിട്ട് പൊള്ളി. പിന്നെ ഇത് കൂടെ ജയില് കണ്ടിരുന്നല്ലോ, ആ ജയില് ജയിൽ ഇവിടെ വേറെ ഒന്നും ഉണ്ടാവുമെന്ന് നമുക്കിവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം. എൻ്റെ മോനെ ജയില്, ഇതാണ് ഗൈസ് ജയില്, ജയില് ഇതാണ് ഗൈസ്. ഇവിടെ നിന്ന് വെളിച്ചമില്ല, എനിക്ക് വെളിച്ചമുണ്ടാക്കണം. നിന്നൊക്കെ ജയിലിൽ ഇടൂട്ടാ, കുറേ ആൾക്കാരെ കൊന്ന ആൾക്കാരാണ് ഗൈസ്. ഇവിടെ ജയിലിൽ എന്തെങ്കിലും ലൂട്ടും കാര്യം പൊളിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇത് ഇവിടെ നിന്ന് വീട്ടിലേക്കുള്ള വഴി ഇങ്ങനെ ഫുള്ള് ഇരുട്ടാണ്, അതാണ് ചെറുപ്പ്. ഇരുട്ട് ഇതിൻ്റെ പ്രശ്നമല്ല, ഷെയ്ഡറിൻ്റെ പ്രശ്നം അതുകൊണ്ട്. പക്ഷെ പൊളി ഷെയ്ഡറാണ് ഗൈസ്, ജനിത് എൻഡ്ലെസ്സാണ്. ഇനി ഇവിടെ സോംബീസ് എൻ്റെ മോനെ എന്താണിത്? വാതില് എൻ്റെ മോൻ വേറെ ലെവലിൽ എന്തെങ്കിലും ഉണ്ടോ? അവിടെ വാട, അവിടെ ഉണ്ട് അല്ലേ ഈ ചെക്കനെ. ഇതെന്തിനാണ് ആളെ കളിപ്പിക്കാനായിട്ട്? ഇനി നമ്മുടെ ഇതില്ലേ ഗൈസ്, നമ്മുടെ വെളിച്ചം എന്ന് പറഞ്ഞ സംഭവമില്ല. വാതിലൊക്കെ ഉണ്ട് പോളെ, വാതിൽ അടയ്ക്കാൻ പറ്റില്ല, അടയ്ക്കാൻ പറ്റില്ല, തുറന്നടക്കുന്ന ഗൈസ്. ഇതെവിടെയും വേറെന്തോ ഉണ്ട്, എൻ്റെ ഇത് ഫുള്ള് ആളെ കളിപ്പിക്കുന്ന ഒരു പണ്ടത്തെ ഒരു സംഭവം ഉണ്ട് ഗൈസ്. ഇവിടെ നിന്നാകാൻ എൻ്റെ മോനെ ഇച്ചാതി സാധനം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെ ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട് ഗൈസ്. നമ്മൾ ജയിലിൽ, ജയിലിൻ്റെ അകപ്പെട്ട് ഗൈസ്. ലൈബ്രറി എന്നൊക്കെ പറഞ്ഞ എൻ്റെ മോനെ എത്ര സംഭവമാണ്. ഇവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമുക്ക് ഇവിടേക്ക് ഒരു വഴി ഉണ്ടാക്കണം. അപ്പോൾ വഴി ഉണ്ടാക്കാൻ ഇത് എനിക്കറിയില്ല ഗൈസ്. ഇതിപ്പോൾ നേരെ മേലേക്ക് പൊട്ടിച്ചാൽ നമുക്ക് എവിടെ എത്തുമെന്ന് മനസ്സിലാവണം. വിഷയമാണ് ഗൈസ്, എനിക്ക് എൻ്റെ മോനെ, എൻ്റെ മോനെ, എൻ്റെ മോ കുറേ നേരം എൻ്റെ മോനെ എന്ന് പറയുന്നത്. നമുക്കിത് ഇങ്ങനെ പൊട്ടിച്ചു പോയത് ആ ഭാഗത്താണ് നമ്മുടെ വീട് കൊണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിച്ചു പോയാൽ നമ്മുടെ വീട്ടിലേക്ക് എത്തും, ലാവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഗൈസ്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തല്ലേ ഗൈസ്, നമുക്ക് എന്തായാലും ചെയ്യണം, ചെയ്യാതെ പറ്റില്ല. ലൈബ്രറി സെറ്റ് ഗൈസ്, അത് പൊട്ടിക്കണമെങ്കിൽ നമുക്ക് ഇത് വേണ്ട. ടോർച്ച്, ടോർച്ച് ഇല്ലേ, ടോർച്ച് ഉണ്ട്, ടോർച്ച് രണ്ട് ടോർച്ചും രണ്ട് എട്ട് ടോർച്ച് ഇട്ടിരുന്നു ഗൈസ്. നമ്മളത് എടുക്കാൻ പറഞ്ഞാൽ അത് എടുത്താൽ മതിയെന്ന് ഗൈസ്. ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആ ഭാഗത്തേക്ക് തന്നെയാണ് തോന്നുന്നത്. നമ്മുടെ ബെഡ് എടുക്കണം. ഇവിടെയൊക്കെ മറ്റേ സംഭവമാണ് ഗൈസ്, വേണ്ട. വെറുതെ എന്തിനാണ് കഷ്ടപ്പെടുന്നത് ഗൈസ്, അത്ര പറയാനുള്ളൂ ഗൈസ്. നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇനി നമുക്ക് അവിടേക്ക് വഴി ഉണ്ടാക്കണ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഉണ്ടാക്കണം, ഉണ്ടാക്കാൻ എനിക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ഓരോ ട്രിക്ക് കാര്യങ്ങളൊക്കെ കമൻ്റ് ഇടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. ഞാൻ ഇതിങ്ങനെ എന്നും ഇടുന്നില്ല ഗൈസ് നമ്മുടെ സീരീസ് പോലെ, കാരണം നമുക്കൊരു കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നല്ല ഷെയ്ഡറിൽ. ഇത് എങ്ങനെ എനിക്ക് സേവ് ചെയ്യാമെന്നും കൂടി അറിയാത്ത ആളാണ്. അപ്പോൾ ഇത് പൊളിയുണ്ട് ഗൈസ്, സത്യം പറയുന്നത് മോനെ, എൻ്റെ മോനെ കുറേ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചു പോകണം, തിരിച്ചു പോകാനുള്ള വഴി ഇത് കൂടെ നമ്മളൊന്ന്, ആ തിരിച്ചു പോകാനുള്ള വഴി ആദ്യമായിട്ട് പെട്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാ ഗൈസ്, പോവണം, പോകണ്ടേ. അവിടേക്കാണ് നമ്മുടെ വീട്. നമുക്ക് ഇങ്ങനെ ഇതിപ്പോൾ നേരെ മേലേക്ക് പൊട്ടിച്ചിട്ടുണ്ടാവും. വേറെ എന്തൊക്കെയോ ഉണ്ട് ഗൈസ്, എൻ്റെ മോനെ പോളി സംഭവം കിട്ടാം. സംഭവം പൊളിച്ച് നമ്മൾ വന്ന കൂടെ പോയെന്നെ എന്താണോ ഇവിടൊക്കെ ലൈറ്റ് വെച്ചിണ്ട് ഗൈസ്. ഇവിടുന്ന് നേരെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പോവാ ഗൈസ്, അതൊക്കെ നടക്കുള്ളൂ. ഇവിടെയൊക്കെ മൂടൊക്കെ ഉണ്ട്.
സോംബി ഒരാതിരിക്കണം. മനസ്സിലായില്ലേ എന്റെ ബുദ്ധി? ഇവിടുന്ന് ലാവിയും കാര്യങ്ങളൊക്കെ വന്നപ്പെട്ട് സത്യമായിട്ടും വിട്ടു പൈസ ഉറപ്പാണ്. പൈസ ഇവിടെ ഗോൾഡ് ഉണ്ട്. നമുക്കിത് എന്തിനാന്ന് വെച്ചാൽ നേരെ അടിക്ക് പോകാനുള്ള ഒരു സ്ഥലം ഉണ്ടാക്കാനാണ്. വേറെ ഒന്നുമല്ല, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഓക്കെ അല്ലേ? ഇവിടെ ഒരു കോണിപ്പാടി കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് സെറ്റാക്കി തരും. നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഇങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് കോണിപ്പടി? നമ്മൾ ഈ ലൈറ്റ് ഇവിടെ വയ്ക്കുന്നു, മേലെ കയറുന്നു. ഇനി നമ്മളിങ്ങനെ ഇത് പൊട്ടിക്കുന്നു. പിന്നെ ഈ ഡേർട്ട് ഡേർട്ടൊന്നും ഇല്ല, പണി വാലിയാണെന്ന് തോന്നുന്നത്. ഇനി അതുവരെ പോകണ്ടേ? അപ്പോൾ ഡേർട്ടൊന്നും കിട്ടാനില്ല. അപ്പോൾ നമ്മൾ അടുത്ത ഈ ഭാഗത്ത് നിന്നൊക്കെ പൊട്ടിക്കുന്നു. അതത്രേ ഉള്ളൂ. ഈ സിമ്പിളാണ് ഗൈസ്. ഇനി ഇപ്പോൾ രാത്രിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളത് അവിടെ എത്തിയിട്ട് നമുക്കൊന്ന് വീഡിയോ നിർത്താം ഗൈസ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളിങ്ങനെ കുഴിച്ച് കുഴിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മൾ ആ ഭാഗത്ത്, അതാ നമ്മുടെ വില്ലേജർ. അതാ ഗൈസ്, അത് ഒരെണ്ണുള്ളൂ. ഇതിനെങ്ങനെ കൊണ്ടുവരണം? ഇങ്ങനെ ആൾക്കാരെന്തോ ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോവും. നമ്മളെന്തായാലും ഇവിടെ, എൻ്റെ മോനെ, ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് നമ്മുടെ ആ ലൈബ്രറിയിൽ എത്താനുള്ള ഒരു വഴിയാണ്. നമുക്ക് ഇനി ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട് ആ കാണുന്നതാണ്, ആ കാണുന്ന വീടാണ്. ഇവിടെ നിന്ന് അതുവരെയൊക്കെ വരികയെന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ് ഗൈസ്. അപ്പോൾ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ കമൻ്റ് അടിക്കുക ഗൈസ്. എന്നാൽ മാത്രം ഞാൻ അടുത്ത വീഡിയോയിൽ ഇത് ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടാവുള്ളൂ ഗൈസ്. കാരണം ഞാനിത് ഇങ്ങനെ വെച്ച് വെള്ളം ഇങ്ങനെ പറഞ്ഞു പോയിട്ടൊരു കാര്യമില്ല ഗൈസ്. ചിലപ്പോൾ അങ്ങോട്ട് വേൾഡ് ലോസ്റ്റായി പിന്നെ ആദ്യം മുതൽ കളിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വെറുതെ വെറുപ്പിച്ചിട്ട് വെറുപ്പിക്കുകയല്ല, നല്ല രീതിയിൽ കൊണ്ടുപോയിട്ട് അവസാനം കൊണ്ടുപോയി കളഞ്ഞത്. മോശമാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. നമ്മുടെ വില്ലേജർ, നമ്മുടെ ഫാമൊക്കെ റെഡിയൊക്കെ ഉണ്ട് ഇവിടെ വില്ലേജർ അവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാം. നമുക്ക് വേണമെങ്കിൽ മോഷ്ടിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അയാൾ പെട്ടെന്ന് വരും, കാണിച്ചു തരാം. വേണം. അയ്യ, നിങ്ങളോടല്ല, ഇവരെല്ലാം പറഞ്ഞു കേൾക്കും. വില്ലേജർ വരേണ്ടതാണല്ലോ. ഞാൻ നോക്കാറുണ്ട് ഇവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറയുക, ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യണമെന്നില്ല, ഷെയർ ചെയ്തോ, ഷെയർ ചെയ്തോട്ടെ. ഞാൻ ഒന്നും പറയണ്ട, നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അവസാനിപ്പിക്കാൻ തോന്നില്ല ഗൈസ്, അത്രയും വലിയൊരു സംഭവം കഴിഞ്ഞിട്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. പ്ലാൻ ഉണ്ടെങ്കിൽ കമൻ്റ് അടിക്കുക. നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം.